കോവിഡ്-19 ലോകത്തിന്റെ വാമൂടിക്കെട്ടുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ വ്യാജ ഉപദേശങ്ങളുടെ മലവെള്ളപ്പാച്ചിലാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും സാമൂഹ്യ വിരുദ്ധ ഭിഷഗ്വരന്മാർ ഒറ്റമൂലികളുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ മാസം ചൈനയിൽ കൊറോണ കണ്ടെത്തിയെന്നറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ വ്യാജന്മാർ പരിഹാരക്കൂട പിടിച്ചു തുടങ്ങി. വെറും ചികിത്സ മാത്രമല്ല നിർദ്ദേശിക്കുന്നത്, ആയുരാരോഗ്യ സൌഖ്യത്തിനുള്ള ഒറ്റമൂലികളെല്ലാം ഉളുപ്പില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നു ഇക്കൂട്ടർ. ഇവർ സാധാരണക്കാരാണ് എന്ന് കരുതാൻ വരട്ടെ, എന്തിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന ചിലർ ഉച്ചവെയിലെ നട്ടഭ്രാന്തുപോലെ ഉഷ്ണചികിത്സ നിർദ്ദേശിക്കുമ്പോൾ ദൈവം തീയുമായി വന്ന് കൊറോണയെ ചുട്ട് ഭസ്മമാക്കുമെന്ന് ദേവദൂതന്മാർ പറയുന്നു. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ കൊറോണയെ തുരത്തുന്ന മരുന്നാക്കി ഇടിച്ചുപിഴിയുന്നു മറ്റു ചിലർ. സന്ദേശങ്ങൾക്ക് ആധികാരികതയുടെ മേമ്പൊടി ചേർക്കുന്നത് യുനെസ്കോ പോലെയുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ നാമധേയം ചാലിച്ചു ചേർത്താണ്. ലോകമാകെ ആശങ്കയിൽ മുങ്ങി നിൽക്കുമ്പോൾ വെള്ളം കലക്കി മീൻ പിടിക്കുന്ന ഇത്തരക്കാരുടെ ലക്ഷ്യം എന്താണ്? കൊറോണ വൈറസിനെ കുറിച്ച് കുറെ തെറ്റിദ്ധാരണകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇറക്കിയ ഗൈഡ് ലൈൻസ് ആണ്. എമർജൻസി മെഡിസിൻ എക്സ്പെർട്ട് ഡോക്ടർ ഡാനിഷ് സലിം. മദ്യപിച്ചാൽ വൈറസ് നശിക്കുമെന്ന് പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെ ഒരു എവിഡൻസും ഇല്ല. മദ്യപിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ദോഷം മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് ഒരു പിന്നെ ദേഹത്തുള്ള ജലവും നഷ്ടപ്പെടും. അതുകൊണ്ട് അത് തെറ്റായ ഒരു മെസ്സേജാണ്. രണ്ടാമതായി തൊണ്ട നനച്ചുകൊണ്ടിരുന്നാൽ കൊറോണ വരില്ല എന്ന് പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധമില്ല. കാരണം ഇത് ലോവർ റെസ്പിറേറ്ററി ആയിട്ട് ഇൻഫെക്ഷൻ ആണ് ഉണ്ടാകുന്നത്. ശ്വാസകോശത്തിന്റെ അടിത്തട്ടിലാണ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. തൊണ്ട നനച്ചതുകൊണ്ട് കൊറോണ വരില്ലെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുമില്ല. അത് തെറ്റാണെന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ നോൺ വെജ് കഴിച്ചാൽ കൊറോണ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു തെളിവില്ല. പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത എല്ലാ ഫുഡും കഴിച്ചു കഴിഞ്ഞാൽ കൊറോണ വൈറസ് വരില്ല. കാരണം അതങ്ങനെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണ മാസ്ക് ധരിച്ചാൽ കൊറോണ വരില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ സാധാരണ മാസ്ക് ധരിക്കേണ്ടത് നമുക്ക് അധികമായിട്ടുള്ള രോഗിയുമായിട്ട് അടുത്തിടപഴുകുവാണെങ്കിൽ മാത്രം. അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് മാസ്ക് ധരിക്കേണ്ടത്. കൊറോണയെ തുരത്താൻ വെളുത്തുള്ളിക്ക് ഒത്തിരി ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷെ കൊറോണ പ്രിവെന്റ് ചെയ്തതായിട്ട് ഇതുവരെ ഒരു പഠനങ്ങളും കാണിക്കുന്നില്ല. പിന്നെ ചൈനീസ് ഭക്ഷണത്തിലൂടെ കൊറോണ വരാമെന്ന് പറയുന്നുണ്ട്. അതും തെറ്റാണ്. കാരണം ചൈനീസ് ഭക്ഷണത്തിലല്ല കാര്യം, പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊറോണ വൈറസ് നശിച്ചു പോകുന്നതാണ്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ചൂടുണ്ടെങ്കിൽ കൊറോണ വരരുത്, അല്ലെ വെയിൽ കൊണ്ടാൽ കൊറോണ പോകുമെന്ന് പറയുന്നുണ്ട്. അതും തെറ്റാണ്. കാരണം ആഫ്രിക്കയിലൊക്കെ 36°C ആണ്, ഇന്തോനേഷ്യയിൽ 32°C ആണ്. അപ്പൊ അവിടെയൊക്കെ കൊറോണ വൈറസ് ഉള്ളതുകൊണ്ട് ചൂടും കൊറോണയായിട്ട് ബന്ധമില്ല എന്നാണ് WHO പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഐസ്ക്രീമും മറ്റ് ശീതള പാനീയങ്ങളും കഴിച്ചാൽ കൊറോണയ്ക്ക് വരുമെന്ന് പറഞ്ഞു. അതും ഇതുവരെ തെളിയിക്കാത്തൊരു കാര്യമാണ്. ഇതുപോലെ കുറെ തെറ്റിദ്ധാരണമുണ്ട്. മരുന്ന് കണ്ടുപിടിച്ചെന്ന് പറയുന്നുണ്ട്, അതും തെറ്റാണ്. കാരണം WHO ഇന്നലെ ഇറക്കിയതിനകത്തും പറയുന്നത് നോ വാക്സിനേഷൻ നോ മെഡിസിൻ എന്നുള്ളതാണ് ഇതുവരെ പറഞ്ഞേക്കുന്നത്. എന്തെങ്കിലും മരുന്ന് വരുവാണെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. കൊറോണ കേരളത്തിലേക്ക് വിമാനമിറങ്ങിയപ്പോൾ തന്നെ മുഖംമൂടികൾ കൗണ്ടറിനുള്ളിൽ പൂഴ്ത്തി ഔഷധ വ്യാപാരികളിൽ ചിലർ. പിന്നെ കിട്ടാനില്ലാത്ത മാസ്കുകൾക്ക് വില തോന്നും പോലെയായി. മാസ്കുകൾ മരുന്നല്ലാത്തതുകൊണ്ട് വില നിയന്ത്രണത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് കച്ചവട ന്യായം. മുഖംമൂടിക്കായി പരക്കം പായേണ്ട കാര്യമുണ്ടോ? ആരോഗ്യവകുപ്പിലെ കൊറോണ വൈറസ് പ്രതിരോധ വിഭാഗം സ്റ്റേറ്റ് നോഡൽ ഓഫീസർ ഡോക്ടർ അമർ എസ് ഫെറ്റിൽ. കൊറോണ സീസണിൽ പുറത്തു പോകുന്ന ആൾക്കാരെല്ലാം മാസ്ക് കെട്ടി റോഡിലും ബസ്സിലും ട്രെയിനിലും ഒക്കെ ഇരിക്കുന്ന ചിത്രം നമ്മൾ കാണുന്നുണ്ട്. ഈ മാസ്ക് വല്ലപ്പോഴൊന്ന് കെട്ടിക്കൊണ്ട് കാര്യമുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാസ്കുകള് മെഡിക്കൽ പ്രൊഫഷണൽസും വളരെ നേരം കുഞ്ഞുങ്ങളിൽ കോൺടാക്ട് വരുന്ന ആൾക്കാർക്കാണ് മാസ്കിന്റെ ഏറ്റവും അത്യാവശ്യമുള്ളത്. പ്രത്യേകിച്ച് മെഡിക്കൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരും മറ്റു നഴ്സുമാരും പേഷ്യന്റ് സമ്പർക്കം വരുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അല്ലാതെ പൊതുജനങ്ങൾ മാസ്കിന്റെ വലിയ ആവശ്യം സാധാരണ രീതിയിൽ വരുന്നത്. ആകെ വരുന്നത് ഒരു അസുഖമുള്ള നേരത്ത് രോഗിയെ കൊണ്ടോ, അപ്പൊ ആ രോഗമുള്ള ആൾ മാസ്ക് വെക്കണം നല്ലതായിരിക്കും. അപ്പൊ രോഗി മാസ്ക് വെക്കുന്നത് ബാക്കിയുള്ള കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ മാസ്ക് നമ്മൾ ജസ്റ്റ് വാങ്ങിച്ചിട്ട് മാസ്ക് വാങ്ങിച്ച് തൽക്കാലം രണ്ടു ദിവസത്തേക്കോ ഒരു ദിവസം കുറച്ചു നേരം കെട്ടിയോണ്ട് വലിയ കാര്യമില്ല. പരിശീലനമില്ലാതെ മാസ്ക് വെക്കുന്ന ആൾക്കാർ പൊതുജനങ്ങൾക്ക് പരിശീലനമില്ല. അങ്ങനെ കെട്ടുമ്പോൾ എപ്പോഴും അത് ശരിയായ രീതിയിലായിരിക്കും കെട്ടിയിരിക്കുന്നത്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും അതിനെ ഇങ്ങനെ കൈകൊണ്ട് തൊക്കുകയും അഡ്ജസ്റ്റ് ചെയ്യും, അതിന്റെ ഫ്രണ്ട്സ് തൊടുകയൊക്കെ ചെയ്യും. പലരും അഴിച്ച് കുറച്ചേരം കിട്ടും, പിന്നെ അഴിച്ച് പോക്കറ്റ് വയ്ക്കും, പിന്നെ അതിൽ വീണ്ടും കിട്ടും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഗുണത്തിനേക്കാളും വളരെയധികം ദോഷമാണ് അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത്. ഇതൊന്നും അല്ലാതെ തന്നെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു പ്രതിഭാസം, ഈ മാസ്ക് ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ ഉപയോഗം കഴിയുമ്പോൾ ആൾക്കാർ അത് അരസ്യമായി പലതരം റോഡിലും തെരുവിലും വഴിയിലൊക്കെ ഇട്ടിരിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ഈ വിധത്തിൽ ഒരു അലസ്യമായ അല്ലെങ്കിൽ അനിയന്ത്രിതമായ മാസ്ക് ഉപയോഗം കൊണ്ട് ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷമാണ് വരാൻ സാധ്യതയുള്ളത്.
സംസ്ഥാന ടി ബി ട്രെയിനിംഗ് സെന്ററിലെ ചെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അർഷദ് കളിയത്. ഇപ്പോഴും ലഭ്യമായ അറിവനുസരിച്ചിട്ട് അത് ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വഴിയെ പകരുന്ന ഒരു വൈറസാണ്. ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ വഴി എന്ന് പറഞ്ഞാല് നമ്മുടെ മൂക്കിൽ നിന്നും അല്ലെങ്കിൽ വായിൽ നിന്നും ശ്വാസകോശജന്യമായിട്ടുള്ള കഫത്തിന്റെ ചെറിയ കണികകളിൽ നിന്നും വഴി ആണ് അത് പകരുന്നത്. അത് നമ്മൾ തുമ്മുമ്പോഴോ ചീറ്റുമ്പോഴോ അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ മൂക്കിൽ നിന്നും വായിൽ നിന്നും വരുന്ന സ്രവങ്ങൾ ഉണ്ടാവുകയാണ്. മൂക്കളവക്കളമ പറയുന്ന അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വരുന്ന സ്രവങ്ങളിലും മറ്റുമാണ് ഇതുണ്ടാവാറുള്ളത്. എയർബോൺ മാത്രമല്ല, എയർബോൺ എന്ന് പറഞ്ഞാൽ ആ തുമ്മുന്ന സമയത്ത് അല്ലെങ്കിൽ ചുമയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ ലൈൻ ഓഫ് ഫയർ അതിന്റെ മുന്നിൽ വന്ന് പെട്ടാൽ നമുക്ക് പകരുക എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ അറിവ് അനുസരിച്ചിട്ട് നോവൽ കൊറോണ വൈറസ് സ്രവങ്ങൾ വന്ന് വീണ സ്ഥലങ്ങൾ, ഡ്രോപ്ലെറ്റുകൾ, ചെറിയ കണികകൾ വന്ന് വീണ സ്ഥലങ്ങളിൽ നമ്മൾ ആയിട്ടുള്ള സമ്പർക്കം വഴിയെയും ഇത് പകരാവുന്നതാണ്. അത് മാസ്കുകളുടെ ഉപയോഗം ആ ഒരു ഉത്തരണത്തിന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ മാസ്കുകളുടെ ഉപയോഗം ശരിക്ക് അസുഖമുള്ള ഒരാള് ആണ് മാസ്ക് ശരിയായ രീതിയിൽ നമ്മുടെ സാധാരണ മാസ്കുകൾ ഉപയോഗിക്കേണ്ട ഒരാൾ, അല്ലെങ്കിൽ അത് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മറ്റും തൂവാല വെച്ചോ മറ്റോ മുഖം മറച്ചിരിക്കണം, അതാണ് ശരിയായിട്ടുള്ള രീതി. കോവിഡ് 19 യാത്രകൾ വിലക്കി ആളുകളെ ഒറ്റപ്പെടുത്തുന്നു. ചില നാട്ടിൽ ഗ്രാമമൊന്നാകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കോവിഡ് 19 യാത്രാവിലക്ക് കൽപ്പിക്കുന്നുണ്ടോ? കൊല്ലം ജില്ലാ ആശുപത്രി കൊറോണ നോഡൽ ഓഫീസർ ഡോക്ടർ അനുരൂപ്. നമുക്ക് എന്തെങ്കിലും ഒരു ചുമയോ തുമ്മലോ അല്ലെ രോഗമുള്ള ഒരാളെ കാണുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അയാളിൽ നിന്ന് ഒരു മീറ്റർ അകലം സൂക്ഷിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും. അയാളെ അടുത്തുള്ള ഒരു ആശുപത്രി കാണിക്കാൻ സാധാരണ അതിൽ പറഞ്ഞ നല്ലതായിരിക്കും. ഇനി ഒരു പക്ഷേ നമുക്ക് നാളെ ഈ അസുഖം കൂടുതൽ പേരിലോട്ട് വന്നു എന്നൊരു റിപ്പോർട്ട് വരുന്നത് വിചാരിക്കുക. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പാനിക്കാണ്ട് ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇനി അസുഖം കൂടുതലും വയസ്സ് ചെന്നവരെയും 10-60 വയസ്സിന് മുകളിലുള്ള പ്രത്യേകിച്ച് അസുഖമുള്ള ആൾക്കാരെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് അവർ വീട്ടിൽ തന്നെ ഈ കഴിവത് 1-3 ആഴ്ച ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ കഴിയുന്നത് നല്ലതായിരിക്കും. ഏറ്റവും പ്രധാനം ഈ അസുഖം വരാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ഇടയ്ക്കിടയ്ക്കുള്ള കൈ കഴുകലാണ്. ഒരുപക്ഷെ മാസ്കിനേക്കാൾ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് അതായിരിക്കും. ഏത് നിമിഷവും നമ്മൾ ഒരു ഷോപ്പിംഗ് മാളിൽ പോയാൽ അതിൽ അല്ലെങ്കിൽ ഒരു ലിഫ്റ്റ് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ തൊടുകയും ടച്ച് ചെയ്യുകയും ചെയ്യുന്ന പ്രദേശങ്ങളിലൂടെ നമ്മുടെ കൈ തൊടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് വാഷ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അതിനുശേഷം നമ്മൾ അടുത്ത ഘട്ടം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു മ്യൂക്കസ് മെമ്പറിൻ അതായത് മൂക്കോ കണ്ണോ അല്ലെങ്കിൽ വായിലോ നമ്മൾ തൊടാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മൂക്കിലോ അല്ലെങ്കിൽ നമ്മുടെ വായിലോ അല്ലെങ്കിൽ കണ്ണിലോ ഇടയ്ക്കിടയ്ക്ക് തൊടാനുള്ള ഒരു പ്രവണത ഒഴിവാക്കുക, ആ ഒരു ശീലം ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള പ്രത്യേക വളരെ ചെറിയ കുറച്ച് കാര്യങ്ങൾ പാലിച്ചാൽ തന്നെ ഈ കൊറോണ വൈറസിനെ നമുക്ക് നേരിടാൻ കഴിയും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും പാനിക്കാവേണ്ട ആവശ്യമില്ല. കാരണം 80% ആൾക്കാർക്കും ഒരു ചികിത്സ പോലും തേടാതെ തന്നെ ഈ അസുഖം മാറുന്നതായി. ബാക്കി വരുന്ന ഒരു 15% പേർക്കാണ് ന്യൂമോണിയ വരുന്നതും അതിൽ തന്നെ ഒരു 2% പേർക്ക് പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ അസുഖമുള്ള വയസ്സ് എന്ന പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് കൂടുതൽ ഈ മരണം സംഭവിക്കാനുള്ള സാധ്യത ഉള്ളത്. അവരെ പ്രത്യേകമായി ശ്രദ്ധിച്ച് അവർ ആ ഇങ്ങനെയുള്ള ഏരിയകളിലോ അല്ലെങ്കിൽ റിസ്ക് ആയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാതെ സൂക്ഷിച്ചാൽ തന്നെ ഈ അസുഖത്തെ നമുക്ക് പൂർണ്ണമായും കൺട്രോൾ ചെയ്യാം, നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ്. പാനിക്കാവേണ്ട ആവശ്യകത ഇതുവരെ നമുക്കില്ല. മൊബൈൽ ഫോണുകൾ കൊറോണ വ്യാജ സന്ദേശം കൊണ്ട് നിറയുമ്പോൾ ജനങ്ങൾക്കിടയിൽ അനാവശ്യ പരിഭ്രാന്തി പരത്തരുതെന്ന് ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷെ ആര് കേൾക്കാൻ? കയ്യിലെത്തുന്ന സന്ദേശത്തിന്റെ ശരിതെറ്റുകൾ പാറ്റിപ്പെറുക്കാതെ അതെത്രയും വേഗം ഷെയർ ചെയ്ത് ഞെളിഞ്ഞിരിക്കാനാണ് ഇത്തരക്കാർക്ക് താൽപ്പര്യം. ആരാണ്ടമ്മയ്ക്ക് കൊറോണ വന്നാൽ കാണാനെത്ര രസം എന്നതാവും ഇവരുടെ മനോനില. ആശങ്ക പരത്തുന്ന വ്യാജ ചികിത്സകരെ ഒറ്റപ്പെടുത്തുകയും ആധികാരികമല്ലാത്ത ഒരു സന്ദേശവും ഷെയർ ചെയ്യാതിരിക്കുകയുമാണ് ഉത്തരവാദിത്തമുള്ള ജനങ്ങൾ ചെയ്യേണ്ടത്.